ഗൈസ് നമുക്കൊന്നൊരു കുട്ടി നൈക്ക അൺബോക്സിങ് വീഡിയോ നോക്കാം. നൈക്കയിൽ ഇപ്പോൾ പിങ്ക് സെയിൽ നടക്കുകയാണ്. നല്ല ഓഫേഴ്സ് എന്തെങ്കിലും മേടിക്കാൻ നോക്കിയിരിക്കണവരാണെങ്കിൽ ഇതാണ് ബെസ്റ്റ് ആയിട്ടുള്ള ടൈം. ലാക്മേയുടെ 252-ന്റെ ഐലൈനർ ഇപ്പോൾ ജസ്റ്റ് 150-ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്ര നല്ല ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് നോക്കാം. എൻ്റെ അടുത്ത് നല്ല ലിപ്സ്റ്റിക് ഷെയ്ഡൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അഫോർഡബിൾ ആയിരിക്കണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് ഈ 2 ലിപ്സ്റ്റിക്കാണ്. ഒന്ന് LIT എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ 99 റുപ്പീസാണെന്ന് തോന്നുന്നു. പിന്നെ ഇൻസൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രാൻഡിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. അതിന് ജസ്റ്റ് 86 റുപ്പീസ് എത്രയേ ഉള്ളൂ. അടിപൊളിയാണ്, സൂപ്പർ ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് ബ്ലൂ ഹെവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഐബ്രോ പെൻസിൽ, കാജൽ, പിന്നെ ഒരു പെൻ ലൈനറാണ്. ബിഗ്നേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്രാൻഡാണ് കേട്ടോ ബ്ലൂ ഹെവൻ. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ഒരുവിധം എല്ലാ പ്രൊഡക്ട്സും കിട്ടുന്ന ഒരു ബ്രാൻഡാണ്. സോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ